ടീച്ചർ ആദ്യകാലം മുതൽ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളാണ് കേരളത്തിൽ തീവ്രവാദത്തിന്റെ ഹബ്ബായി മാറുന്നു എന്നുള്ള രീതി. ഇപ്പോൾ ഏതാണ്ട് അതൊക്കെ ശരിവെക്കുന്ന ലവ് ജിഹാദ് അടക്കം തീവ്രവാദ കേസുകൾ കൂടുന്നു. പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള ആൾക്കാർ മറ്റു സ്ഥലങ്ങളിലൊക്കെ പോയി തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പിന്നെ ഇപ്പോൾ ഹലാലുമായി ബന്ധപ്പെട്ട് ഉയർത്തിയ വിഷയങ്ങൾ ഒക്കെ. അപ്പോൾ ഈ തീവ്രവാദവുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് ഒരു 15 വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് ഓർമ്മ ശരിയാണ്, 15-20 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ടീച്ചർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട്. അന്നൊക്കെ ടീച്ചറിനെ ശരിക്കും വർഗീയവാദി എന്നാണ് മുദ്ര കുത്തിപ്പെട്ടത്. ടീച്ചർ ശരിക്കും ഒരു വർഗീയവാദിയാണോ? രണ്ടർത്ഥത്തിൽ വേണമെങ്കിൽ പറയാം, ഒരു വർഗത്തിന് വേണ്ടി വാദിക്കുന്നവൾ എന്ന് പറഞ്ഞാൽ വർഗീയവാദിയാണ്. അത് ഏത് വർഗം എന്നുള്ളത് വേറെ കാര്യം, പക്ഷെ ഉദ്ദേശിക്കുന്ന മറ്റൊരു തലമാണ്. 10-15 വർഷങ്ങൾക്ക് മുമ്പ് ഞാനത് സംസാരിച്ചെങ്കിൽ ഞാനത് ശരിക്കും പറഞ്ഞാൽ പ്രവചിച്ചതല്ല, പ്രവചിക്കാൻ ശേഷിയുള്ള ആളൊന്നുമല്ല. അത് ഇവിടുത്തെ സംഘപരിവാർ സംഘടനകളുടെ വ്യക്തമായ കാഴ്ചപ്പാടായിരുന്നു. അത് എന്നെപ്പോലുള്ള ചിലരുടെ പുറത്തു വന്നു എന്നുള്ളതേ ഉള്ളൂ. അത് എൻ്റെ ഒരു കണ്ടെത്തലല്ല, സമൂഹത്തെ പഠിച്ച സംഘപരിവാറിന് ഈ മാറ്റം മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ മാറ്റം അവരുടെ വട്ടാക്കൾ എന്ന നിലയിൽ ഞങ്ങളൊക്കെ സ്റ്റേജുമ്പോൾ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അത് കണ്ടെത്താൻ മറ്റുള്ളവർക്ക് ഒന്നുകിൽ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ കണ്ടെത്തിയിട്ടും കണ്ടു എന്ന് നടിച്ചില്ല. അതാണ് സംഭവിച്ചത്. ആ സമയത്ത് അത് കണ്ടെത്തുകയും അവസാനിപ്പിക്കാൻ നോക്കുകയും ചെയ്തിരുന്നെങ്കിൽ അന്നതിനെ സൂചി കൊണ്ടെടുക്കാമായിരുന്നു. ഇപ്പൊ തൂമ്പ കൊണ്ട് പോലും കോരിയെടുക്കാൻ കഴിയാത്ത വിധത്തിൽ കേരളത്തെ വരിഞ്ഞു മുറുക്കി കഴിഞ്ഞു. ഇത് കേരളത്തിന്റെ നാശത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ സങ്കുചിതമായ വികാരം പറഞ്ഞുകൊണ്ട് ഇവരെ താലോലിച്ചു വിടുകയാണ്. അത് വലിയ അപകടത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളിത് ഒരിക്കലും ഒരു പ്രവചന അത്തരം പ്രവചനങ്ങളിലൊന്നും വിശ്വസിക്കുന്നവരല്ല. ഞങ്ങൾ പ്രവചന സ്വഭാവത്തോടുകൂടി പറഞ്ഞതുമല്ല, അത് കാര്യമാത്ര പ്രസക്തമായി കാര്യങ്ങൾ അറിഞ്ഞ് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യം. ഇപ്പം ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് ആദ്യം ലവ് ജിഹാദ് ഉണ്ടായപ്പോൾ തന്നെ സർക്കാർ കൊടുത്ത അഫിഡവിറ്റിൽ പോലും കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റിൽ ലവ് ജിഹാദ് ഒന്നൊരു പ്രതിഭാസമില്ല എന്നായിരുന്നു കണ്ടെത്തൽ. എന്നാൽ ടി പി സെൻകുമാറിനെ പോലുള്ള ചിലർ ലവ് ജിഹാദ് ഉണ്ട് എന്ന് വളരെ ശക്തിയായി എന്ന് പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ പിന്നീട് വന്ന വാർത്തകൾ ശരിക്കും ലവ് ജിഹാദ് ഉണ്ട് എന്ന തരത്തിലാണ്. അത് വളരെ വലിയ രീതിയിൽ ഹാദിയ കേസോടുകൂടിയൊക്കെ വളരെ വലിയ രീതിയിൽ അത് ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇപ്പോൾ അങ്ങനെ ഈ സംഘപരിവാർ ഇടപെട്ട് അല്ലെങ്കിൽ ഈ ബോധവൽക്കരണം കൊടുത്തതുകൊണ്ട് സമൂഹത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു? സമൂഹത്തിന് ഇങ്ങനൊരു സംഗതി ഉണ്ടായെന്ന് ബോധ്യമായിട്ടുണ്ട്. ഇതൊരു ചതിയാണ്. മറ്റത് നമ്മൾ പലപ്പോഴും പെൺകുട്ടികളെയും അല്ലെങ്കിൽ അവരുടെ കുടുംബത്തെയും കുറ്റപ്പെടുത്തുകയായിരുന്നു, വളർത്തു ദോഷമാണ് അല്ലെങ്കിൽ അവള് കൊള്ളരുതാത്തവളായിട്ടാണ് എന്ന് പറഞ്ഞ് നമ്മൾ അവരെ കുറ്റപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയായിരുന്നു. പക്ഷെ ഇപ്പൊ മനസ്സിലായി പെൺകുട്ടികളുടെ കുഴപ്പം കൊണ്ടോ അല്ലെങ്കിൽ കുടുംബത്തിന്റെ വളർത്തു ദോഷം, അത് ചെറിയ ശതമാനം ഉണ്ടാകാം, അതിനുപരിയായിട്ട് ഇതിലൊരു ആസൂത്രിത ശ്രമം ഉണ്ട് എന്നുള്ളത് ഇപ്പൊ സമൂഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതൊരു നല്ല ലക്ഷണം. കാരണം ഒരു രോഗമുണ്ട് എന്ന ബോധ്യമാണ് ചികിത്സയിലെ ആദ്യത്തെ ഘട്ടം. എനിക്കൊരു രോഗം ഉണ്ടെന്ന് അറിഞ്ഞാലേ ഞാൻ ചികിത്സിക്കാൻ നോക്കുള്ളൂ. അപ്പൊ അത് ഇപ്പൊ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു, രോഗം മനസ്സിലായി കഴിഞ്ഞു, ഇനി ചികിത്സിച്ചാൽ ഭേദം. അപ്പൊ തീർച്ചയായിട്ടും ഇതിനെതിരെ വലിയ രീതിയിലുള്ള ഒരു വ്യാപകമായ പ്രചരണ പരിപാടികൾ ആരംഭിക്കേണ്ടതില്ലേ? ആരംഭിച്ചിട്ടുണ്ടല്ലോ, വലിയ തോതിൽ പ്രചരണം നടക്കുന്നുണ്ട്. ഇപ്പൊ ഹിന്ദു ഐക്യവേദിയുടെ മഹിളാ വിഭാഗമായ മഹിളാ ഐക്യവേദി ഇതിന്റെ പേര് കൗമാരപ്രായം മുതൽക്കുള്ളവർക്ക് ക്ലാസ് കൊടുക്കുന്നുണ്ട്, രക്ഷിതാക്കളെ വിളിച്ച് ക്ലാസ് കൊടുക്കുന്നുണ്ട്. വലിയ തോതിൽ നമ്മൾ നമ്മുടെ മെഷീനറിക്ക് സാധ്യമാകുന്നതിന്റെ പരമാവധി ഈ വിഷയത്തിൽ പ്രചരണം നടക്കുന്നു. ഈ ചെറിയ കുട്ടികളെ അടക്കമുള്ളവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള കൗൺസിലിംഗോ അല്ലെങ്കിൽ എന്തെങ്കിലും ക്ലാസ്സുകളോ ഒക്കെ കൊടുത്തുകൊണ്ട് ഇവരെ മാറ്റിയെടുക്കാൻ കഴിയില്ല, അതായത് ഒരു ബോധവൽക്കരണം എന്ന രീതിയിലേക്ക്? അതെ, അത് നമ്മുടെ സാധ്യത വെച്ച് ഹിന്ദു ഐക്യവേദി ഒരു പ്രക്ഷോഭ സംഘടനയാണ്. അതൊരു ക്ലാസ് കൊടുക്കുന്നതോ കൗൺസിലിംഗ് നടത്തുന്നതോ ആയൊരു പ്രസ്ഥാനമല്ല. അത് കൊടുക്കാൻ കഴിയുന്ന പ്രസ്ഥാനങ്ങൾ സംഘപരിവാറിനിടയിലുണ്ട്, അപ്പൊ അതവർ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും ഞങ്ങളുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഞങ്ങൾ കൗമാരപ്രായം തൊട്ടങ്ങോട്ടുള്ളവരെ അവർക്ക് ചില ബോധവൽക്കരണ ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്. കുമാരി സമിതികൾ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ സംഘടിപ്പിക്കുന്നുണ്ട്, അതൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എബിവിപി പോലുള്ള പ്രസ്ഥാനം, വിശ്വ ഹിന്ദു പരിഷത്ത്, എല്ലാവരും ആ വിഷയത്തിൽ വളരെ ഗൗരവമായിട്ട് പറയുന്നുണ്ട്. സന്തോഷം എന്ന് പറഞ്ഞാൽ പല സാമുദായിക സംഘടനകളും, ഹിന്ദു സാമുദായിക സംഘടനകളും ക്രൈസ്തവ സംഘടനകളും ഈ വിഷയത്തെ ഗൗരവമായി എടുക്കുകയും അത് സമൂഹത്തിൽ എത്തിക്കാനുള്ള ഒരു പരിശ്രമം നടക്കുകയും ചെയ്യുന്നു. സീറോ മലബാർ സഭ പോലുള്ള സഭകൾ ഈ അടുത്ത കാലത്ത് ലവ് ജിഹാദ് ഉണ്ടെന്ന് പറഞ്ഞു. എന്നാൽ അതിൽ തന്നെ ചിലര് അങ്ങനെ ഇല്ല എന്ന് അല്ല, അവർക്ക് എന്തെങ്കിലും ലക്ഷ്യം കാണും. അനുഭവിച്ചവനോട് കണ്ട നീ എവിടെ ഇരിക്കുക, കേട്ട ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞ പോലെയല്ലേ അതൊക്കെ. അനുഭവിച്ച കുടുംബങ്ങൾ അനുഭവിച്ച് നിൽക്കുന്ന വേദന ഉള്ളിടത്ത് ഏതെങ്കിലും ഒരാളില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ വസ്തുത ഇല്ലാണ്ടാവൂ. ടീച്ചർ, ഈ തീവ്രവാദ പ്രവർത്തനത്തെ ഇല്ലാതാക്കാൻ ഇനി എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുക? തീവ്രവാദ പ്രവർത്തനത്തെ ഇല്ലാതാകണമെങ്കിൽ ഒന്ന്, ആദ്യം ഭരണകൂടം അതിനനുസരിച്ച് തെറ്റുകാരെ ശിക്ഷിക്കണം. അവിടെ മതം നോക്കരുത്, മതത്തിനെയല്ല ശിക്ഷിക്കരുത്. കാരണം എല്ലാ മതവും പറഞ്ഞ് ഞങ്ങളുടെ മതത്തിൽ തീവ്രവാദി ഇല്ല എന്നാണ്, അപ്പോൾ പിന്നെ ധൈര്യമായി ശിക്ഷിക്കാലോ. അപ്പോൾ ഒന്ന്, ഭരണകൂടം ഉണർന്ന് പ്രവർത്തിക്കുക. ചെറിയ കുറ്റങ്ങളാണെങ്കിൽ പോലും അതിനെ കണ്ടെത്തുകയും മാതൃകാപരമായി ശിക്ഷിക്കുകയും ചെയ്യുക. എപ്പോഴും വിജിലൻ്റ് ആയിരിക്കണം. അത് ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്നും വേണം, പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്നും വേണം. പിന്നെ ചെയ്യാനുള്ളത് മതപൗരോഹിത്യങ്ങൾക്കാണ്, പ്രത്യേകിച്ച് ഇവിടുത്തെ ഇസ്ലാമിക പൗരോഹിത്യങ്ങൾക്കൊക്കെ. അവർ നാഴിക 40 വട്ടം ഇസ്ലാം എന്ന പദത്തിൻ്റെ അർത്ഥം ശാന്തി എന്നോ സമാധാനം എന്നോ എന്തൊക്കെയോ അർത്ഥങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഈ അർത്ഥം നിഘണ്ടു നോക്കിയിട്ടല്ല കണ്ടുപിടിക്കേണ്ടത്, അർത്ഥം കണ്ടുപിടിക്കേണ്ടത് പെരുമാറ്റത്തിൽ നിന്നാണ്, അവരുടെ അനുഭവങ്ങളിൽ നിന്നാണ്. അപ്പൊ ഇസ്ലാമിന്റെ പേരിൽ
ഇസ്ലാം അല്ലായിരിക്കാം ചെയ്യുന്നത്. ഇസ്ലാമിൻ്റെ പേരിൽ ഭീകരവാദം നടത്തുമ്പോൾ അതിനെ തള്ളി പറയാൻ അവർ തയ്യാറാവണ്ട. അവർ അതിനുള്ള സംവിധാനം, ഹിന്ദുക്കൾക്ക് അതിനുള്ള സംവിധാനമില്ല, ഇസ്ലാമിന് അതിനുള്ള സംവിധാനം ഉണ്ടല്ലോ. ഇപ്പൊ കെ എൻ എ ഖാദർ ഗുരുവായൂർ തൊഴുതപ്പോ അതിനെതിരെ പെട്ടെന്ന് ഇളകി. അപ്പൊ അങ്ങനെ ഇളകാൻ പറ്റുന്ന ഒരു സംവിധാനം അവരുടെ അടുത്തൊക്കെയുണ്ട്. അപ്പൊ എന്തുകൊണ്ട് ആ സംവിധാനം ഭീകരവാദികൾക്കെതിരെ ഇറങ്ങുന്നില്ല? ഭീകരവാദികളെ തള്ളി പറഞ്ഞാൽ നാളെ ഒരു പള്ളിയിൽ കിടക്കരുത് എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച വൈകുന്നേരം ഒരു വർത്താവനം വെച്ചാൽ അറ്റ ദിവസം കൊണ്ട് നിൽക്കില്ലേ ഭീകരവാദം? ഭീകരവാദത്തിനോ തീവ്രവാദത്തിനോ ശ്രമിക്കുന്നവർ നാളെ ഒരു പള്ളിയിലും ജുമാ നിസ്കാരത്തിന് വരരുത് എന്നൊരൊറ്റ ഫത്വ കൊടുക്കാൻ കഴിഞ്ഞാൽ അതോടുകൂടി നിൽക്കുമ്പോഴത്തെ ഭീകരവാദം. അപ്പോൾ അതിലേക്ക് പൗരോഹിത്യം ഉണർന്നു വരണം, ഭീകരവാദികളെ തള്ളിപ്പറയാൻ. അല്ലെങ്കിൽ അതിൻ്റെ റിസീവിങ് എൻഡിൽ നിൽക്കുക മുസ്ലിം സമൂഹമാണ്. ഈ തീവ്രവാദത്തിൻ്റെ, കാരണം നമ്മളൊക്കെ കുറച്ച് കഴിഞ്ഞാൽ പ്രതിരോധിക്കാൻ പഠിക്കും, മറ്റു സമൂഹങ്ങളൊക്കെ ലേശം കഴിഞ്ഞാൽ പ്രതിരോധിക്കാൻ പഠിക്കും, പക്ഷെ ഇതിൻ്റെ റിസീവിങ് എൻഡിൽ നിൽക്കുക എപ്പോഴും ഇസ്ലാമിക സമൂഹവും. അപ്പം നമ്മളത് ശ്രീലങ്കയിൽ കണ്ടു, ഫ്രാൻസിൽ കാണാൻ പോകുന്നു, അങ്ങനെ പല സ്ഥലങ്ങളിലും കാണാൻ പോകുന്നു. കാരണം നിയമങ്ങളിലൂടെയും മറ്റ് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാൻ പോവുക ഇതിലൊന്നിലും പെടാത്ത അടിത്തട്ടിൽ നിൽക്കുന്ന ഇസ്ലാമിക സമൂഹമാണ്. ഇവിടെയും അത് സംഭവിക്കും, ജിഹാദികൾ പണം ഉണ്ടാക്കും, സമൂഹം അനുഭവിക്കും. ടീച്ചർ ഒരു ചരിത്രാധിപത്യം കൂടിയായിരുന്നു. ടീച്ചറിന് ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല ഇങ്ങനെ സത്യങ്ങൾ വിളിച്ചു പറയുന്നത് കൊണ്ട്? അല്ലെങ്കിൽ ചരിത്രം വേറൊരു രീതിയിൽ എഴുതപ്പെട്ടതാണ് എന്ന രീതിയിലാണ് പലപ്പോഴും വാർത്തകൾ വരുന്നത്. അതായത് സംഘപരിവാർ പറയുന്ന പല കാര്യങ്ങളും നേരത്തെ ചരിത്രം എഴുതിയവർ എഴുതാത്തതും ചില കാര്യങ്ങൾ സംഘപരിവാർ പറയുന്നുണ്ട്. അത് സംഘപരിവാറിന്റെ നോട്ടത്തിൽ സംഘപരിവാറിന് ശരിയാണ് എന്നാണ് സംഘപരിവാറിന്റെ നോട്ടത്തിൽ പറയപ്പെടുന്നത്. ടീച്ചറിന് ഇതൊരു പ്രശ്നമായി തോന്നിയിട്ടില്ലേ? പലപ്പോഴും അധ്യാപികയായിരിക്കുമ്പോൾ പലരും ഇതിന് ചോദ്യം ചെയ്യുകയോ അല്ലെങ്കിൽ അങ്ങനെ? അല്ല, ഞാൻ ഒരു അധ്യാപിക എന്ന നിലയിൽ, പ്രത്യേകിച്ച് ഒരു ഹൈസ്കൂൾ അധ്യാപിക എന്ന നിലയിൽ പരിമിതികളുണ്ട്. കാരണം ഹൈസ്കൂളിൽ പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റാണ്, നമുക്കൊരു കോളേജിലേക്ക് കടന്നാൽ ഇന്ന മാറ്ററേ എന്നേ വേണ്ടുള്ളൂ. അപ്പം നമുക്കവിടെ സ്വാതന്ത്ര്യമാണ്. ഒരു ഹൈസ്കൂളിൽ നമുക്ക് സ്വാതന്ത്ര്യം ഇല്ല, പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റാണ്. ആ ടെക്സ്റ്റിനുള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ പഠിപ്പിക്കണം, അത് അതിൻ്റെതായ ഇതിൽ തന്നെ നിന്ന് പഠിച്ചിട്ടുണ്ട്. ചില ചർച്ചകളിൽ കുട്ടികളെ നമ്മളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ ചില അഭിപ്രായങ്ങൾ പറയുന്നതിനപ്പുറത്തേക്ക് കുട്ടികളിലൊന്നും കൊടുക്കാനുള്ള നമുക്ക് സാധ്യതയില്ല, കൊടുത്തിട്ട് കാര്യമില്ല. കാരണം ആ പ്രായത്തിൽ കിട്ടിയതൊന്നും അവരിൽ നിൽക്കില്ല. പരീക്ഷയ്ക്ക് വേണ്ടി മാത്രം പഠിക്കുക എന്നതിൽ കവിഞ്ഞ് പഠിക്കുന്ന കുട്ടികൾ വളരെ കുറച്ച് ശതമാനമേ ഉണ്ടാവുള്ളൂ. അവർക്ക് നമ്മൾ മറ്റ് സ്റ്റഡി മെറ്റീരിയൽസ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പുസ്തകങ്ങളൊക്കെ കൊടുത്ത് അവരിൽ നമുക്ക് താല്പര്യം ഉണ്ടാക്കാൻ കഴിയും. മറ്റു കുട്ടികൾക്ക് പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റാണ് എത്തിക്കാൻ കഴിയും. ഈ ഹലാലുമായി ബന്ധപ്പെട്ട വിഷയം ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. അതുകൊണ്ട് ഒരു ഐത്തത്തിന്റെ രീതിയിലേക്ക് മാറുന്നു ഫുഡ് അടക്കം. ഫുഡ് മാത്രമല്ല, അതിലൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഇല്ലേ? തീർച്ചയായും ഒരു ഇക്കണോമിക് ജിഹാദ് അതിന്റെ പുറത്തുണ്ട്. അതിലുപരി സമൂഹത്തെ ഒരു വിഭജിക്കാനുള്ള പരിശ്രമമുണ്ട്, രണ്ടുമുണ്ട്. ഇക്കണോമിക് ജിഹാദ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൻപുറത്തെ സാധാരണ ആളുകൾ ഉണ്ടാക്കുന്ന ചെറിയ ഉൽപ്പന്നം. ഉദാഹരണത്തിന് ഓണത്തിന് കിട്ടിയ പപ്പടം ഹലാൽ പപ്പടമായിരുന്നു. ഇവിടെ സാധാരണ പപ്പടം ഈ വിശ്വ മറ്റേ നമ്മുടെ വീരശൈവ വിഭാഗം അവരുടെ കുലത്തൊഴിലാണ്, അവർ പപ്പടം ഉണ്ടാക്കുന്നു. അവർക്കത് മാർക്കറ്റ് ചെയ്യണമെങ്കിൽ 50,000 രൂപ ഹലാൽ ഇന്ത്യക്കോ അല്ലെങ്കിൽ ജാമിയത്ത് അൽ ഉലമ ഹിന്ദു ട്രസ്റ്റിനോ 50,000 രൂപ വർഷം തോറും കൊടുക്കണം എന്ന് പറഞ്ഞാൽ എന്നാലേ ഇനി സീല് കിട്ടുള്ളൂ. അപ്പൊ ഫലത്തിൽ മുഗളന്മാർ ഭരിച്ചിരുന്ന പോലെ ജസിയ കൊടുക്കുകയാണ്. നിങ്ങൾ ഈ നാട്ടിൽ എന്തെങ്കിലും ഉൽപ്പാദനം നടത്തണമെങ്കിൽ ഞങ്ങൾക്ക് 50,000 രൂപ തരണം, മുസ്ലിങ്ങളെ നിശ്ചിത ശതമാനം നിങ്ങളുടെ തൊഴിലിൽ പെടുത്തണം. അപ്പോൾ ഒന്ന് തൊഴിൽ അന്യമാകുന്നു, രണ്ട് ഈ പണം അവർക്ക് കൊടുക്കണം. ഈ പണം എന്തിനുപയോഗിക്കുന്നു നമുക്കറിയില്ല. അതുപോലെ തന്നെ അതിൻ്റെ വ്യവസ്ഥ അനുസരിച്ച് ഇവർ സക്കാത്ത് കൊടുക്കാൻ ബാധ്യതപ്പെട്ടതാണ്. കാരണം ഇസ്ലാമിക സാഹചര്യത്തിൽ നിർമ്മിക്കപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഇസ്ലാമിക സാഹചര്യം സക്കാത്തും കൊടുക്കണമല്ലോ ഇതിൻ്റെ വരുമാനത്തിന്. അപ്പോൾ ഫലത്തിൽ ഉൽപ്പാദന വിതരണ വിപണന ഉപാധികളിൽ നിന്ന് ഒരു സമൂഹത്തെ മാറ്റി നിർത്തപ്പെടുകയോ അധസ്ഥിതരായി അവരെ മാറ്റുകയോ ചെയ്യുന്നു. ഇതിന്റെ പണം കൂടെ മറ്റൊരാൾ കൈ നനയാതെ മീൻ പിടിച്ചുകൊണ്ട് പോകുന്നു. പണം ഇവിടുത്തെ ജിഹാദികൾക്ക് ഇഷ്ടം പോലെ കിട്ടും, ഒന്നത്. അതാണ് ഹൈന്ദവ സമൂഹത്തെ ബാധിക്കുന്ന പ്രധാന പ്രശ്നം. രണ്ടാമത്തത് ഇസ്ലാമിക സമൂഹത്തെ എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമുക്കൊരു കഴിഞ്ഞ ഒരു 1-2 പതിറ്റാണ്ടിനുള്ളിൽ വസ്ത്രധാരണ രീതി അവർ അറബിവൽക്കരിച്ചു. അതിന് സ്വാതന്ത്ര്യം നേടാൻ സമൂഹത്തിന് പറ്റില്ല. എനിക്ക് താല്പര്യമില്ല, കാരണം ഞാൻ ഇടാത്തൊരു കാര്യത്തെ പറ്റിയിട്ട് എനിക്ക് ടെൻഷൻ ഇല്ല. അവരെന്ത് വേഷം വേണേ ഇട്ടോട്ടെ, അത് അവരുടെ സ്വാതന്ത്ര്യമായിട്ട്. പക്ഷേ അവരെ എങ്ങനെ മാറ്റി എന്ന് നമ്മുടെ കൺമുന്നിൽ നമ്മൾ കണ്ടു. അപ്പൊ അതുപോലെ ഇപ്പൊ ഈ ഹലാൽ മുദ്ര ഉൽപ്പന്നങ്ങളിൽ വന്നു കഴിഞ്ഞാൽ, പണ്ട് മാംസത്തിന് പണ്ടുകൊണ്ട് അത് അവർക്ക് ആവശ്യമാണ്, അത് നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ പപ്പടത്തിലും മുളക് പൊടിയിലും അസറ്റിലും ഒക്കെ വന്ന് മറ്റേ എന്താ പറയുക മറ്റേ ഫ്ലാറ്റിലും ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇത് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു 10-15 കൊല്ലം കൊണ്ട് ജിഹാദികൾ ഈ സമൂഹത്തെ പെടുത്താൻ പോകുന്നത് ഈ മുദ്രയില്ലാത്ത നിങ്ങൾ കഴിക്കരുത്, ഈ മുദ്രയില്ലാത്ത നിങ്ങൾ കഴിക്കരുത്. അത് ദൂരവ്യാപകമായ ഫലം ഉണ്ടാക്കും. കഴിഞ്ഞ ഓണക്കാലത്തേക്കാൾ നമ്മൾ ചർച്ച ചെയ്തു ഒരു മതപണ്ഡിതന്റെ പ്രസംഗം, ഓണത്തിൽ നിങ്ങൾ പങ്കെടുക്കരുത്, ഓണസദ്യ ഉണ്ണരുത്, പെരുന്നാളിൽ കൂടരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇപ്പൊ അതൊക്കെ ചെയ്യുന്നുണ്ട്.
ഇപ്പൊ നമ്മൾ ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യാനി എന്നോ ഭേദമില്ലാതെ നമ്മൾ ആഘോഷങ്ങളിൽ പങ്കുചേരുന്നുണ്ട്. വിവാഹം വിരുന്ന് സൽക്കാരം പോലുള്ളതിൽ പങ്കെടുക്കുന്നുണ്ട്. സഹപ്രവർത്തകരാണെങ്കിൽ ഒരു പാത്രത്തിൽ നിന്ന് വാരി കഴിക്കുന്നുണ്ട്. അവിടെ നിന്ന് നമുക്ക് യാതൊരു മതഭേദമില്ല. പക്ഷെ ഈ ഒരു ഹലാൽവൽക്കരണം വന്നു കഴിഞ്ഞാൽ ജിഹാദികൾക്ക് എളുപ്പം സാധിക്കും, മുസ്ലിങ്ങൾക്ക് ഇതേ പറ്റുള്ളൂ. അപ്പൊ ഫലത്തിൽ അവർ ഈ സമൂഹത്തിൽ നിന്ന് മുറിച്ചു മാറ്റപ്പെടുകയാണ്, അവരുടെ സൗഹാർദ്ദങ്ങൾ അടയാണ്, സഹവർത്തിത്വം എന്നേക്കുമായിട്ട് ഇല്ലാതാവുകയാണ്. അപ്പോ ഫലത്തിൽ അവരെ എലിനേറ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു വലിയ പരിശ്രമം നടക്കുന്നുണ്ട്. ഇതിനെപ്പറ്റി അവരാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്ന് എനിക്ക് തോന്നുന്നു. ഇത് പണ്ട് കാലത്തെ ഭക്ഷണത്തിലുള്ള ഐത്തത്തിന്റെ തിരിച്ചുവരവാണ്. മുസ്ലിമിന് ഇതൊന്നും പറ്റില്ല, മറ്റൊരാളുടെ പറ്റില്ല, അല്ലെങ്കിൽ ഇന്ന് പറ്റില്ല, അത് പറ്റില്ല എന്ന് പറയുന്നത് പഴയ കാലത്ത് നിങ്ങളുടെ ആഹാരം നിങ്ങൾ കഴിക്കില്ല എന്ന് പറഞ്ഞിരുന്ന ആ ഒരു തലത്തിലേക്ക് തിരിച്ചു പോക്കാം. ഇങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന്റെ പേരിലാണ് ഹിന്ദുക്ക് സംസ്ഥാന സെക്രട്ടറി അറസ്റ്റ് ചെയ്തത്. സർക്കാരിന് പോലും ഇക്കാര്യത്തിലൊരു കൃത്യതയില്ല, അല്ലെങ്കിൽ മറ്റു മതവിഭാഗങ്ങളെ പ്രീണിപ്പിക്കാൻ ഒരു ശ്രമം നടത്തും. സർക്കാരിനെ നയിക്കുന്ന ജിഹാദികളാണ്. അല്ലെങ്കിൽ ഹലാൽ മുസ്ലിമിന് വേണ്ടാന്നല്ല പറഞ്ഞത്, ഹലാൽ എനിക്ക് വേണ്ടാന്നാ പറഞ്ഞത്. നമ്മൾ ബഹിഷ്കരണ വേണ്ടാത്തവർ ബഹിഷ്കരിക്കണം എന്നാണ് പറഞ്ഞത്. അതിനെതിരെയാണ് കേസെടുത്തത്. എൻ്റെ വീട്ടിൽ വന്ന് ഞാൻ കിടന്നുറങ്ങുമ്പോൾ എൻ്റെ കോളിംഗ് ബെല്ല് അടിച്ച് എന്നെ ഉണർത്തി ഞാൻ നരകത്തിൽ പോവും എന്ന് ലഘുലേഖ തന്നാ കേസില്ല. അവർക്ക് കേസില്ല, കാരണം അങ്ങനെ എത്രയോ മതപ്രചരണങ്ങൾ നടക്കുന്നു. അതവർക്ക് പറയാം ഗുരുവായൂരപ്പ എന്ന് വിളിക്കരുത്, അങ്ങനെയൊക്കെ നമ്മൾ പല വീഡിയോയിലും കാണുന്നുണ്ട്. ഗുരുവായൂരപ്പ എന്ന് വിളിച്ചാൽ ആ ഒറ്റ കാര്യത്തിന് നരകത്തിൽ പോകും, അമ്പലത്തിന് പൈസ കൊടുക്കുന്നത് വേശ്യ കൊടുക്കണേലെന്നാണ്. ഇങ്ങനൊക്കെ ഇതിനൊന്നും കേസില്ല. പക്ഷേ എനിക്ക് ഹലാൽ വേണ്ട എന്ന് പറഞ്ഞാൽ അതിനെതിരെ കേസാണ്. എന്ന് പറഞ്ഞാൽ ജിഹാദികളാൽ നയിക്കപ്പെടുന്ന ഒരു ഭരണകൂടമാണ് ഇവിടെയുള്ളത്. വീണ്ടും ശബരിമലയിലേക്ക് വന്നാൽ ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട പ്രചരണ ആയുധം ശബരിമല തന്നെയാണ്. എല്ലാ മുന്നണികളും, പ്രത്യേകിച്ച് ഇടതുപക്ഷം വലിയ രീതിയിൽ ഉന്നയിക്കുന്നില്ലെങ്കിൽ പോലും ദേവസ്വം വകുപ്പ് മന്ത്രിയുടെയൊക്കെ ആയിട്ട് വന്ന പ്രസ്താവനകളൊക്കെ നമുക്ക് മനസ്സിലാവും. ശബരിമല ശരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നാണോ ടീച്ചർ? തീർച്ചയായും. എന്നാന്ന് ആദ്യത്തിലേ പറഞ്ഞതാണ്, ശബരിമല പ്രതിഫലിക്കണം. കാരണം സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഈ കേസ് ഇരിക്കുന്നേ ഉള്ളൂ, കേസ് തീർന്നിട്ടില്ല. ഇതിന്റെ വിധി എങ്ങനെയാണ് വരിക നമുക്കറിയില്ല. അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ശബരിമല ഇത് സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമാണ്, പിന്നെ എങ്ങനെയാണ് ഈ കോൺഗ്രസ് ഒരു പുതിയ നിയമനിർമ്മാണം ഇതുമായി ബന്ധപ്പെട്ട്? നടക്കില്ല, സുപ്രീം കോടതി അടുത്ത് വലിച്ചെറിയില്ലേ, ഇതുവരെ കളിയില്ലേ, അത് നടക്കില്ല. അത് വെറും തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണ്, അതിനപ്പുറം ഒന്നുമല്ല. അപ്പൊ ആ കേസ് സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്നു. എങ്ങോട്ടാണ് വിധി വരിക നമുക്ക് പറയാൻ വയ്യ. ഇനി സർക്കാരിന് സത്യവാങ്മൂലം കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടാകുമോ നമുക്കറിയില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്ത് സത്യവാങ്മൂലമായിരിക്കും ഇവർ കൊടുക്കുക? അപ്പൊ ആരാണ് വരേണ്ടതെന്ന് ഭക്തർ തീരുമാനിക്കണം. അവരെന്ത് സത്യവാങ്മൂലമാണ് കൊടുക്കുക എന്നറിയണമെങ്കിൽ ആരാണ് വരേണ്ടതെന്ന് തീരുമാനിക്കണം. വിധി എങ്ങനെയാണ് നടപ്പാക്കുക എന്നറിയണം. അപ്പൊ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് അയ്യപ്പ ഭക്തർ മറ്റെന്തിനേക്കാൾ കൂടുതൽ ഈ വിഷയത്തിന് പ്രാധാന്യം കൊടുത്ത് തന്നെ പോളിംഗ് ബൂത്തിൽ പോകണമെന്നാണ് ഞാൻ പറയുന്നത്. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് വിശ്വാസികൾ എടുക്കുന്ന നിലപാടായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ നിർണായകമെന്ന് ശശികല ടീച്ചർ അർദ്ധശങ്കയ്ക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കുന്നു.